ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു ZaMs വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ബേബി വോക്കർ അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ ആമസോണിനാണ് ഇത് പർച്ചേസ് ചെയ്തത്. ഫസ്റ്റ് ടൈമാണ് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അധികം വാങ്ങൽ, പക്ഷേ കുഴപ്പമില്ല. നമ്മുടെ ബോക്സിങ്ങൊക്കെ നല്ല പാക്കേജാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു കവറിലാണ് സേഫായിട്ട് നല്ല പാക്കേജാണ്. ഇത് സൺ ബേബീൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ കുഴപ്പമില്ല, നല്ല പാക്കേജാണ്. ഇനി നമുക്ക് ഈ ബോക്സ് കളയാം. കാരണം ഇപ്പോൾ കൊറോണയ്ക്ക് ആയതുകൊണ്ട് എവിടെ നിന്നൊക്കെ വന്നത് നമുക്കറിയില്ല. എന്നിട്ട് നമുക്ക് സാനിറ്റൈസർ ചെയ്ത് കൈ ക്ലീൻ ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിത് കവറിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. കുഴപ്പമില്ല, ക്വാളിറ്റി പ്ലാസ്റ്റിക്കൊക്കെ നല്ലതാണ്. സീറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സീറ്റിൻ്റെ ചെറിയ സ്റ്റിച്ചൊക്കെ വിട്ടിരുന്നു. അത് സ്റ്റിച്ചൊക്കെ ശരിയാക്കി, കുഴപ്പമില്ലായിരുന്നു. ഇത് ഫോൾഡിങ് ആണ്, എക്സ്ട്രാ ഒന്നും ഫിറ്റ് ചെയ്യുന്നത്. ആകെ ടയറും അതിൻ്റെ നല്ല ബട്ടർഫ്ലൈ ടോയ്സും ഉണ്ട്, അത് മാത്രമേ ഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ നോർമലി നമ്മൾ ബാറ്ററി ഇടുന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷേ അങ്ങനെയല്ല. ഓൾറെഡി ഫിറ്റിങ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സൺ ബേബീൻ്റെ പ്രോഡക്റ്റാണിത്. കുഴപ്പമില്ല, എന്നാലും എനിക്കെന്തോ ആദ്യം വന്നേരം വലിയ ബാറ്ററി ഫസ്റ്റ് വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടൊരു ഇതുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. ഇത് ഞാൻ എൻ്റെ ബ്രദറിനെ കൊണ്ട് ഫിറ്റിങ് ചെയ്ത് എടുക്കാം. നമുക്ക് ടയറൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. എല്ലാം ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. പിന്നെ സീറ്റിന് ഹോൾസ് ഉണ്ട്, അതവിടെ ഇങ്ങനെ നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് സീറ്റ് നമുക്കൊന്ന് ഇതാക്കാം. സീറ്റിന് ഇടയ്ക്കൊന്ന് കഴിഞ്ഞ് പോകുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. വാങ്ങിച്ച പാടെ തന്നെ ബാറ്ററി വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. ബാറ്ററി നമ്മൾ ഊരി നോക്കിയതാണ്. നോക്കുമ്പോൾ നോർമലി പണ്ട് വാച്ചിലൊക്കെ അടിയിൽ വരുന്ന ബാറ്ററി ഇല്ലേ, ചെറിയത്, അതാണുള്ളത്. എക്സ്ട്രാ ബാറ്ററി ഒന്നും ഫിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതാ ഇങ്ങനെയാണ്. ആദ്യം നല്ലോണം ഇരുന്നിരുന്നു മോള്, പിന്നെ ചെറുങ്ങനെ അത് മൂവ് ചെയ്യുമ്പോൾ കരഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് നമ്മൾ ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് ഒരു അൺബോക്സിങ് വീഡിയോ ജസ്റ്റ് ഇട്ടാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.